അപ്രതീക്ഷിതമായി വിടവാങ്ങിയ പ്രിയ സുഹൃത്ത് സുഹറ പടിപ്പുരയെ സ്മരിച്ചുകൊണ്ട് നമ്മൾ വായനാദിനം ആചരിക്കുകയാണ്. പുസ്തകമെന്നും വായന എന്നും കേൾക്കുന്ന ഓരോ ക്രസൻ്റ് കുടുംബാംഗവും ആദ്യം സ്മരിക്കുന്ന നാമം സുഹറ പടിപ്പുര എന്നു തന്നെയായിരിക്കും. സ്നേഹത്തിൻ്റെ ഭാഷ മാത്രം അറിയുന്ന സുഹറ ടീച്ചർക്ക് ക്രസൻ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മലയാളം ക്ലബ് സമർപ്പിക്കുന്ന ഓർമ്മപ്പൂക്കൾ. ഈ ചടങ്ങിൻ്റെ അധ്യക്ഷപദവി അലങ്കരിക്കാൻ നമ്മുടെ ഹെഡ് മാസ്റ്റർ ശ്രീ വി റഹ്മത്തുള്ള മാഷെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, ഇന്ന് വായനാ ദിനം. അടക്കാക്കുണ്ട് ക്രസൻ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വർഷത്തെ വായനാ ദിനം നമ്മുടെ സ്ഥാപനത്തിലെ അധ്യാപികയും നമ്മുടെ ഓരോരുത്തരുടെയും സ്നേഹവുമായിരുന്ന സുഹറ പടിപ്പുര എന്ന ടീച്ചറെ അനുസ്മരിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ പ്രായം കൊണ്ട് വലിയ സാഫല്യം നേടിയെടുത്തിട്ടുള്ള ഒരു ചെമ്മമാണ് സുഹറ പടിപ്പുരയുടേത്. ഒരധ്യാപിക എന്ന നിലക്ക്, ഒരു കുടുംബിനി എന്ന നിലക്ക് സാഹിത്യ ലോകത്ത് ഓരോ സ്ഥാനങ്ങളിലും അവരുടേതായിട്ടുള്ള ഏറ്റവും നല്ല മികവുകൾ തെളിയിക്കാൻ പറ്റിയ ഒരു ചെമ്മ. ചെറിയൊരു പ്രായം കൊണ്ട് ഈ ഭൂമിയെ ഒന്ന് സന്ദർശിക്കുകയും ഭൂമിയിൽ നിന്ന് തിരിച്ചു പോവുകയും ചെയ്ത ഒരു ചെമ്മ. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ നിന്നും വിടവാങ്ങേണ്ടിയിരിക്കും. പക്ഷേ നമ്മൾ ഓരോരുത്തരും വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് മറ്റുള്ളവരുടെ ഓർമ്മകളിൽ നിന്നും ഇല്ലാതാവും. പക്ഷേ സുഹറ പടിപ്പുരയെ പോലുള്ള ഈ ജന്മങ്ങൾ ഒരു കാലത്തും മരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ സൃഷ്ടികളിലൂടെ, ഒരുപാട് ഹൃദയങ്ങളിലൂടെ ഇനിയും ജീവിച്ചു കൊണ്ടേയിരിക്കും. അവരുടെ കാവ്യ ലോകത്ത് ഇനിയും ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇതാണ് ഈ തരം സാഹചര്യങ്ങളിലൂടെ ജീവിക്കാൻ കഴിഞ്ഞ ഭാഗ്യമുള്ള ജന്മങ്ങളുടെ സാഫല്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ദിനം അവരെ സ്മരിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ആത്മശാന്തിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഈ വായനാ ദിനത്തിന് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമ്മൾ സംഘടിപ്പിക്കുന്ന വായനാ ദിനാചരണത്തിൻ്റെയും സുഹറ ടീച്ചർ അനുസ്മരണത്തിൻ്റെയും ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ നമ്മുടെ പ്രിൻസിപ്പൽ ശ്രീ അനസ് മാഷാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. കണ്ണുകൾ തുറന്ന് സ്വപ്നം കാണാൻ പഠിപ്പിച്ച അത്ഭുത ലോകമാണ് വായന. കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ തുടക്കക്കാരൻ ശ്രീ പുതുവായിൽ നാരായണ പണിക്കർ എന്ന പൂർണ്ണ നാമമുള്ള പി എൻ പണിക്കരുടെ ജന്മദിനമാണ് ജൂൺ 19 വായനാ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. എല്ലാ വർഷവും വിപുലമായ പരിപാടികളോടെ വായനാ ദിനം നമ്മുടെ സ്കൂളിൽ നടത്താറുണ്ട്. എന്നാൽ കൊറോണയുടെ ഈ പ്രത്യേക കാലത്ത് നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ പ്രിയപ്പെട്ട കവയത്രി സുഹറ ടീച്ചറുടെ നാമധേയത്തിൽ വളരെ വിപുലമായി തന്നെ നമ്മൾ ഈ വായനാ ദിനം ആചരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഏവർക്കും മനസ്സിലാവുന്ന തരത്തിൽ ലളിതമായ ഭാഷയിലൂടെ, എന്നാൽ സാമൂഹികമായ വിഷയങ്ങളിൽ മൂർച്ചയേറിയ വാക്കുകളിലൂടെ നമ്മെ ചിന്തിപ്പിക്കുകയും ചിന്തയുടെ മറ്റൊരു തലത്തിലേക്ക് നമ്മെ എത്തിക്കുകയും ചെയ്ത നമ്മുടെ പ്രിയ സഹോദരി, നമ്മുടെ പ്രിയപ്പെട്ട സുഹറ ടീച്ചർ, ഇനിയും മാറാത്ത മനസ്സിൻ്റെ വിങ്ങലിൽ നിന്നുകൊണ്ട് ടീച്ചറുടെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വായനാ ദിനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. സുഹറ ടീച്ചറെ അനുസ്മരിക്കുന്നു നമ്മുടെ PTA പ്രസിഡൻ്റായ ശ്രീ
ജോർജി കെ അലക്സർ. പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇന്ന് വായനാ ദിനമാണ്. ഇപ്രാവശ്യത്തെ വായനാ ദിനം അടക്കാകുണ്ട് ക്രസൻ്റ് ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസത്തോടു കൂടിയാണ് ആചരിക്കുന്നത്. കാരണം വർഷങ്ങളായി അടക്കാകുണ്ട് ക്രസൻ്റിൽ ഈ വായനാ ദിനത്തിന് എല്ലാ അർത്ഥത്തിലും നേതൃത്വം കൊടുത്തിരുന്ന പ്രിയപ്പെട്ട നമ്മുടെ സുഹറ ടീച്ചർ ഈ വായനാ ദിനത്തിൽ നമ്മളുടെ കൂടെയില്ല. കഴിഞ്ഞ 15 വർഷമായി അടക്കാകുണ്ട് ഹൈസ്കൂളിൻ്റെ നിറ സാന്നിധ്യമായി 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ഇടയിൽ അവരുടെ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അവസരം കിട്ടിയാൽ അത് മനോഹരമായി ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ ഉള്ളിലുള്ള കലാവാസനകളെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിന് വലിയ പങ്ക് വഹിച്ച ഒരു ടീച്ചറായിരുന്നു നമ്മളുടെ സുഹറ ടീച്ചർ. അതുകൊണ്ട് തന്നെ ഈ വായനാ ദിനം സുഹറ ടീച്ചറുടെ അനുസ്മരണ ദിനമായി ആചരിക്കാനാണ് സ്കൂള് തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നല്ല ഒരു രചനാ വൈഭവമുണ്ടായിരുന്ന ഒരു ടീച്ചറായിരുന്നു ശ്രീമതി സുഹറ ടീച്ചർ. പക്ഷേ അവരുടെ കഴിവ് ഈ അടുത്ത കാലത്താണ് സ്കൂളിന് പോലും പൊതുസമൂഹത്തിന് പോലും അറിയാൻ കഴിഞ്ഞത്. അവരുടെ ഒരു കലാരൂപം പുറത്തു വന്നതോടുകൂടി അത് സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും സംസ്ഥാന അവാർഡ് സംസ്ഥാന മുഖ്യമന്ത്രിയുടെ കരങ്ങളിൽ നിന്ന് പോലും വാങ്ങുകയും നമ്മുടെ ജില്ലയ്ക്കും ജില്ലയ്ക്ക് പുറത്തും വിവിധ സ്ഥലങ്ങളിൽ ടീച്ചർക്ക് വലിയ വരവേൽപ്പും കിട്ടുകയുണ്ടായി. അടക്കാകുണ്ട് സ്കൂളിൽ, ആ സ്കൂളിൽ തന്നെ അധ്യാപകനായ ഷുക്കൂർ മാഷാണ് ടീച്ചറുടെ അവരുടെ കലാവാസനകളെ പൊതുസമൂഹത്തിൽ കൊണ്ടുവരുവാൻ വേണ്ടി എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുത്തിരുന്നത്. അത് വലിയ വിജയം കൈവരിക്കുകയും ചെയ്തു. ടീച്ചറെ അടക്കാകുണ്ട് ക്രസൻറ്റിൻ്റെ ഒരു അഭിമാനമായിട്ടാണ് ഞങ്ങൾ കണ്ടിരുന്നത്. ടീച്ചറുടെ വേർപാട് സത്യത്തിൽ എല്ലാവരെയും വളരെയേറെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമായി. ദിവസങ്ങളോളം അസുഖത്തിൽ കിടന്ന് അല്ലെങ്കിൽ മരണശയ്യയിൽ കിടന്ന് അങ്ങനെ ടീച്ചർ വേർപെട്ട ഒരവസ്ഥയല്ല ഉണ്ടായത്. 10 ദിവസം മുമ്പ് വരെ നമ്മുടെ ഇടയിൽ ഓടിച്ചാടി നടന്നിരുന്ന ടീച്ചറ് പെട്ടെന്ന് കോവിഡ് ബാധയേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ നമ്മളിൽ നിന്ന് വേർപെടുകയാണ് ചെയ്തത്. ടീച്ചറുടെ വേർപാട് എന്ന് പറയുന്നത് അടക്കാകുണ്ട് സ്കൂളിലെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മരണം നമുക്കെല്ലാവർക്കും അനിവാര്യമായ ഒന്നാണ്. മനുഷ്യ ജീവിതത്തിൽ ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ജനിച്ചു വീണ മനുഷ്യൻ എന്നെങ്കിലും ഒരു കാലത്തും മരിച്ചിരിക്കും. ജീവിതത്തിനും മരണത്തിനും ഇടയിൽ ഈ സമൂഹത്തിന് വേണ്ടി, ഒരു സഹജീവികൾക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് നമ്മളുടെ ജീവിതത്തെ ധന്യമാക്കുന്നത്. തീർച്ചയായും ടീച്ചറുടെ ഭൗതിക ശരീരം നമ്മളിൽ നിന്ന് വേർപ്പെട്ടെങ്കിലും ലോകമുള്ളിടത്തോളം കാലം ടീച്ചറെ ഈ സമൂഹം ഓർക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മളുടെ ഒട്ടനവധി പിഞ്ചോമനകൾക്ക് വെളിച്ചം നൽകിയ പ്രിയപ്പെട്ട ടീച്ചറുടെ ഭാവനസ്മരണയ്ക്ക് മുമ്പിൽ PTAക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയെ പ്രതിനിധീകരിച്ച് സ്കൂൾ ഓഫ് ക്രിയേറ്റീവ് റൈറ്റിംഗിൻ്റെ ഡയറക്ടർ ഡോക്ടർ അശോക് ഡിക്രൂസ് അനുസ്മരണ സന്ദേശവും വായനാനുഭവവും പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വായനാ ദിനത്തോടനുബന്ധിച്ച് നിങ്ങളോട് അല്പനേരം സംസാരിക്കാൻ കിട്ടിയ ഈ അവസരം ഒരു ഭാഗ്യമായി കരുതുന്നു. ഒരു കെട്ടകാലത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. കോവിഡ് മഹാമാരി സകലതിനെയും നക്കിത്തുടച്ച് കൊണ്ടുപോകുന്ന ഒരു കാലം. അക്കൂട്ടത്തിൽ നമ്മുടെ സുഹൃത്ത് ടീച്ചറും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കവി എസ് രമേശൻ നായരും ആ കുത്തൊഴുക്കിൽ ഒലിച്ചു പോയിരിക്കുന്നു എന്ന വിഷമകരമായ വാർത്തയാണ് അറിയുന്നത്. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ഖലീൽ ജിബ്രാന്റെ ആ വാക്കുകളാണ്. പ്രവാചകൻ എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന ആ വാക്കുകൾ. വേർപാടിൻ്റെ അവസാന വിനാഴികയിലാണ് സ്നേഹം അതിൻ്റെ അഗാധതയെ തിരിച്ചറിയുന്നത്. അതെ, വേർപാടിൻ്റെ അവസാന വിനാഴികയിലാണ് സ്നേഹം അതിൻ്റെ അഗാധതയെ തിരിച്ചറിയുന്നത്. ഈ വായന ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത്തരമൊരു വേദനയെക്കുറിച്ചാണ്. സുഹറ പടിപ്പുര എന്ന എഴുത്തുകാരി നമുക്ക് എന്തെല്ലാമോ ആയിരുന്നു. നമ്മുടെ ഏറ്റവും അടുത്ത നമുക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തിയായിരുന്നു സുഹൃത്ത് ടീച്ചർ. സുഹൃത്ത് ടീച്ചറിന്റെ വരികൾ കാലത്തെ അതിജീവിക്കുന്നതും കാലാതിവർത്തിയാകുന്നതും ഈ കാലത്ത് നമ്മൾ കണ്ടതാണ്. സുഹൃത്ത് ടീച്ചറിന്റെ അമ്മത്തണുപ്പ് എന്ന പേരിലുള്ള ഒരു കവിതയുണ്ട്. അമ്മയുടെ നനുത്ത ആശ്ലേഷം കിട്ടാൻ വേണ്ടി അമ്മയുടെ നനുത്ത ആശ്ലേഷം കൊതിച്ചുകൊണ്ട് ഒരു കുട്ടിയായി എല്ലാ ദിവസവും പനിച്ചിരുന്നെങ്കിൽ എന്ന് ആഹ്ലാദിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയുടെ ഓർമ്മയാണ് ആ കവിത. ഇത്തരത്തിൽ അമ്മമാരുടെ തണുപ്പ് അനുഭവിച്ചിട്ടില്ലാത്ത എത്ര പേരുണ്ടാകും. അമ്മമാരുടെ ഓരോ സ്പർശത്തിനും പകരം വയ്ക്കാനാവാത്ത തണുപ്പാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. സുഹൃത്ത് ടീച്ചർ തീർച്ചയായും കാലത്തിനു മുമ്പേ നടന്നുപോയ ഒരു വ്യക്തിത്വമായിരുന്നു. സുഹൃത്ത് ടീച്ചറിന്റെ അമ്മത്തണുപ്പ് എന്ന കവിതയെ മുൻനിർത്തി ചുരുക്കം ചില വായന ദിന ചിന്തകൾ പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും വായന എന്താണ് നമുക്ക് നൽകുന്നത്? അമ്മത്തണുപ്പ് പോലെ ഒരു നനുത്ത സ്പർശമാണ് ഓരോ വായനയും നമുക്ക് നൽകുന്നത്. പകരം വയ്ക്കാനില്ലാത്ത ഒരു സ്പർശമാണ് അത്. അമ്മയുടെ തലോടൽ പോലെ മൃദുലവും സ്നിഗ്ധവുമാണ് ആ തണുപ്പ്. ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി എന്ന് ആർത്തി കൊണ്ട് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നത് പോലെ അതുപോലെ തന്നെയാണ് വായനയുടെ ലോകവും നമുക്ക് മുന്നിൽ തുറവി എടുത്തിരിക്കുന്നത്. അടഞ്ഞിരിക്കുന്ന ഈ കാലത്ത് നമുക്ക് തുറന്നു കിട്ടുന്ന അനേകമനേകം വാതിലുകളാണ് വായന. വായനയുടെ വാതിലുകൾ ഒരിക്കലും അടയുന്നതേയില്ല. ലോകമെമ്പാടും സഞ്ചരിക്കാൻ കഴിയുന്ന ഒരൊറ്റ സങ്കല്പ വിമാനമുണ്ടെങ്കിൽ അത് വായന മാത്രമാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വായനയാണ് മനുഷ്യനെ മനുഷ്യനാക്കി തീർത്തത്. നമ്മളെല്ലാ വായന ദിനത്തോടനുബന്ധിച്ചും കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ ഓർക്കാറുണ്ട്, പി എൻ പണിക്കരെ അനുസ്മരിക്കാറുണ്ട്, കേരളം മുഴുവൻ നടന്നു നടന്ന് ഗ്രന്ഥശാല സ്ഥാപിച്ച ആ മഹാനായ മനുഷ്യന്റെ പേരിലാണ്, മഹാനായ മനുഷ്യന്റെ ചരമദിനമാണ് June 19. ഈ ദിവസമാണ് സവിശേഷമായി വായന ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്, ആചരിക്കുന്നത്. ഇത്തരത്തിൽ വായനയുടെ പ്രാധാന്യം എന്താണ് എന്ന് ചോദിച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞത് സുഹൃത്ത് ടീച്ചറിന്റെ കവിതയിൽ പറയുന്നത് പോലെ ഒരു അമ്മത്തണുപ്പാണ്. നമുക്ക് എല്ലാ കാലത്തും ആശ്രയിക്കാവുന്ന ഒരിടമാണ് വായനയുടെ ലോകം.
മനുഷ്യന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നമുക്കറിയാം. രുചികരമായ ഭക്ഷണം കഴിക്കുക, കൃത്യമായി വ്യായാമം ചെയ്യുക, ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ മനസ്സിന്റെ ആരോഗ്യത്തിന് വേണ്ടി എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? മനസ്സിന്റെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു നിസ്സാരമായ പ്രയത്നമാണ് വായന. എല്ലാ മനുഷ്യരും വായനയുടെ അത്ഭുത ലോകത്തെത്തിക്കഴിഞ്ഞാൽ മനസ്സ് ആരോഗ്യമുള്ള, മാനസികാരോഗ്യമുള്ള മനുഷ്യരായിത്തീരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇക്കാലത്ത് നമ്മളിൽ എല്ലാവരിലേക്കും ഒരു അമ്മത്തണുപ്പായി വായന കടന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. ക്രസന്റ് സ്കൂളിലെ എല്ലാ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും, പ്രത്യേകിച്ച് എൻ്റെ പ്രിയങ്കരിയായ സുഹൃത്ത് ജ്യോതി ടീച്ചർക്കും വായന ദിനാശംസകൾ നേരുന്നു. സുഹൃത്ത് ടീച്ചറിൻ്റെ ആത്മാവിന് മുന്നിൽ പ്രണമിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. പ്രശസ്ത കവിയും സുഹര ടീച്ചറുടെ ആദ്യ പുസ്തകം പ്രകാശനം ചെയ്യുകയും ചെയ്ത ശ്രീ മണമ്പൂർ രാജൻ ബാബു സുഹര ടീച്ചറുമായുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നു. കനൽ പക്ഷികൾ പാടട്ടെ എന്ന പ്രഥമ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിക്കവേ ഒടുവിൽ ഞാൻ പറഞ്ഞു, വേദിയിൽ ഷുക്കൂർ മാഷ്, അവരുടെ പ്രിയതമൻ ഷുക്കൂർ മാഷ് ഉണ്ടായിരുന്നു. ഒരു ആറ്റം ബോംബിനോടൊപ്പമാണ് താൻ ജീവിക്കുന്നതെന്ന് ഷുക്കൂർ മാഷിന് അറിയുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആറ്റം ബോംബ് എന്ന് പറഞ്ഞത് സൗമ്യയായ ശാന്തശീലയായ സുഹ്രയെ ഓർത്ത് അല്ല, പക്ഷേ അവരുടെ കവിതയിൽ തീ പാർന്ന പദങ്ങളുണ്ട്, പ്രയോഗങ്ങളുണ്ട്. അതുകൊണ്ട് തീപ്പൊരി കവിതകൾ അവർ എഴുതിയിട്ടുണ്ട്. ആ കവിതകളെ ഉദ്ദേശിച്ചാണ് ആറ്റം ബോംബ് എന്ന് ഞാൻ പറഞ്ഞത്. സദസ് അത് ഹർഷാരവങ്ങളോടെ സ്വീകരിക്കുകയും ചെയ്തു. ആ കവിതകളാണ് നമുക്ക് ബാക്കിയുള്ളത്. അവരുടെ കവിതകളിൽ മിക്കതിലും മരണം ഒരു ബിംബമായി വരുന്നുണ്ട്. മരണം ബിംബമായി വരുന്നത് ഒരിക്കലും മരണ ആഭിമുഖ്യം കൊണ്ട് അല്ല, ജീവിതത്തോടുള്ള കടുത്ത ആഭിമുഖ്യം കൊണ്ടാണ്. ജീവിതത്തെ അവർ അത്രയേറെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് ജീവിതത്തിൻ്റെ അന്ത്യമായ മരണത്തെ കുറിച്ച് പ്രതിപാദിക്കാതെ നിവൃത്തിയില്ല. ആ നിലയിലാണ് അവരുടെ മിക്ക കവിതകളും. മാത്രമല്ല, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മിക്ക ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലും അവർക്ക് ഇടം കിട്ടി. അവരുടെ അച്ചടിച്ചു വന്ന കവിതകൾ അപ്പപ്പോൾ വായിക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നിയിരുന്നു. ഞാൻ പ്രകാശനം ചെയ്തത് ഇതുപോലുള്ള ഒരു കവിയുടെ പുസ്തകമാണല്ലോ എന്ന് എനിക്ക് അഭിമാനം തോന്നിയിരുന്നു. ധാരാളം പുരസ്കാരങ്ങൾ അവരെ തേടിയെത്തി. ഒരുപക്ഷെ വേഗം പോകാനുള്ളത് കൊണ്ട് അതൊക്കെ വേഗം വേഗം തീർക്കുകയായിരുന്നു, എഴുതി എഴുതി തീർക്കുകയായിരുന്നു സുഹ്ര പഠിപ്പുര എന്ന് എനിക്ക് തോന്നുന്നു. ആ അനിയത്തിയെ ഓർമ്മിച്ച് എനിക്ക് സങ്കടമുണ്ട്. അവർ ജീവിച്ചിരുന്നെങ്കിൽ എന്തുമാത്രം നല്ല കവിതകൾ ഇനിയും ലഭിക്കുമായിരുന്നു എന്ന്. MMM HSS കൂട്ടായി സ്കൂളിലെ അധ്യാപകനും മികച്ച സംഘാടകനും കവിയും ആസ്വാദകനുമായ വാസുദേവൻ മാഷ് സുഹര ടീച്ചർ അനുസ്മരണ സന്ദേശവും വായനാനുഭവവും പങ്കുവയ്ക്കുന്നു. ആദരണീയരായ ഹെഡ്മാസ്റ്റർ, മറ്റധ്യാപകർ, ക്രസന്റ് ഹൈസ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും വന്ദനം. എനിക്ക് പരിചയമില്ലാത്ത ഒരു വിദ്യാലയമല്ല ക്രസന്റ് ഹൈസ്കൂൾ. ഇവിടെയുള്ള മലയാളം അധ്യാപകർ, കൂടാതെ നമ്മെ വിട്ടുപോയ സുഹറ ടീച്ചർ എന്നിവരുടെ വാക്കുകളിലൂടെ ചിരപരിചിതമായ ഒരു വിദ്യാലയമാണ് ക്രസന്റ് ഹൈസ്കൂൾ. ഇന്ന് ഈ വായനാ ദിനത്തിൽ ടീച്ചറെ നമ്മെ വേർവിട്ടുപോയ കവി, നമ്മുടെ പ്രിയപ്പെട്ട സുഹറ ടീച്ചറെ അനുസ്മരിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ എന്നെ ഇവിടെ ക്ഷണിച്ചതിന് ഞാൻ ആദ്യമേ ഇതിൻ്റെ സംഘാടകരോട് നന്ദി പറയുന്നു. ഒരിക്കൽ പരിചയപ്പെട്ടാൽ ഒരിക്കലും മറക്കാത്ത ഒരു വ്യക്തിത്വമായിരുന്നു സുഹറ പടിപ്പുരയുടേത്, സുഹറ ടീച്ചറിൻ്റേത്. കാരണം ടീച്ചർ പരിചയപ്പെടുന്നത് വാക്കുകളിലൂടെയല്ല, ഹൃദയത്തിലൂടെയാണ്. ഹൃദയം കൊണ്ടാണ് ടീച്ചർ എപ്പോഴും സംസാരിക്കുക. പൊള്ള വാക്കുകൾ ഒരിക്കലും ടീച്ചറിൽ നിന്ന് നമുക്ക് കേൾക്കേണ്ടി വരാറില്ല. ടീച്ചറുടെ കവിതകളും അങ്ങനെ തന്നെയാണ്. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം കവിത
ഒരു വിനോദോപാധിയല്ല, നേരം പോക്കിനുള്ള ഒന്നല്ല കവിത എഴുത്ത് എന്നത്. തൻ്റെ ജീവിത ദർശനം, തൻ്റെ ജീവിതം അതുതന്നെയായിരുന്നു ടീച്ചർ കവിതയിലൂടെ പകർത്തി വെച്ചത്. കവിത എന്തും എഴുതി നേരം കളയാനുള്ള ഒരു വിനോദോപാധിയല്ല ടീച്ചർക്ക്. പലർക്കും അങ്ങനെയാണ്. ഇന്ന് ഫേസ്ബുക്കിൻ്റെയും വാട്സപ്പിൻ്റെയും ആയ ഈ ഒരു കാലത്ത് കവിതകൾ പ്രവാഹം പോലെ പ്രവഹിക്കുന്ന ഈ ഒരു കാലത്ത് ടീച്ചറുടെ കവിത അതിൽ നിന്നെല്ലാം വേർപെട്ട് നിൽക്കുന്നു. ടീച്ചർക്ക് എപ്പോഴും പക്ഷപാതിത്വമുണ്ട്. പക്ഷപാതിത്വം എന്ന് പറയുമ്പോൾ അതൊരു തെറ്റല്ല. നന്മയും തിന്മയും നിറഞ്ഞ ഈ ലോകത്ത് എപ്പോഴും നന്മയുടെ പക്ഷം നിൽക്കാൻ ടീച്ചർ ശ്രമിച്ചു. ഇരയും വേട്ടക്കാരനും നിറഞ്ഞ ഈ ലോകത്ത് എപ്പോഴും ഇരയുടെ പക്ഷത്ത് നിൽക്കാൻ ടീച്ചറുടെ കവിതകൾ ശ്രമിച്ചു. കവിതകൾ മാത്രമല്ല, ടീച്ചറുടെ ഹൃദയം, ടീച്ചറുടെ വാക്ക്, ടീച്ചറുടെ ദർശനം. കവിയും അധ്യാപികയും വ്യക്തിയും ഒരേപോലെ ടീച്ചറിൽ സമ്മേളിച്ചിരുന്നു. കവിത എഴുതുന്ന ടീച്ചറും വാക്കുകൾ പറയുന്ന ടീച്ചറും ജീവിക്കുന്ന ടീച്ചറും എല്ലാം വേറെയായിരുന്നല്ല. ജീവിതം മൂടുപടമില്ലാത്ത ഒരു ജീവിതമായിരുന്നു, സത്യസന്ധമായ ഒരു ജീവിതം. കവിതകൾ പോലെ തന്നെ തുറന്ന ജീവിതം. ഓരോ കവിതയും നമ്മോട് സംസാരിക്കുന്നത് ടീച്ചറുടെ ആ നന്മ നിറഞ്ഞ ഹൃദയത്തിൻ്റെ കഥകളാണ്, കാഴ്ചപ്പാടാണ്. ടീച്ചർ തിരഞ്ഞെടുത്ത ബിംബങ്ങളാകട്ടെ അതും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ, സ്നേഹം നിഷേധിക്കപ്പെട്ടവരുടെ, അവഗണിക്കപ്പെട്ടവരുടെ ജീവിതത്തെ പ്രതിബിംബിക്കുന്ന ബിംബങ്ങളായിരുന്നു. അതുമാത്രമല്ല, ലോകത്തിൻ്റെ നന്മയും തിന്മയും തിന്മയുടെ ആധിപത്യവും കണ്ട് കെട്ടകാലത്ത് കെട്ടത് മാത്രം എഴുതിയ കവിതയായിരുന്നില്ല ടീച്ചറിൻ്റെ കവിതകൾ. നന്മ പ്രസരിപ്പിക്കുന്ന കവിതകളും ടീച്ചർ തൻ്റെ കവിതകളിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. നന്മയുടെ ഒരു ലോകത്തെയും കവിതകളിലൂടെ ടീച്ചർ അവതരിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ സർവ ബിന്ദുക്കളും കവിതകളിലൂടെ സ്പർശിച്ചുകൊണ്ട് ടീച്ചർ കടന്നുപോയി. സ്നേഹം, മാതൃസ്നേഹം, സഹോദരി സ്നേഹം, പ്രണയം, സൗഹൃദം, മരണം, ജനനം തുടങ്ങി ജീവിതത്തിൻ്റെ എല്ലാ ബിന്ദുക്കളെയും ആ കവിത സ്പർശിച്ചു. പോരാട്ടം, അവഗണിക്കപ്പെട്ടവരുടെ ജീവിതങ്ങൾ, ഇവയൊക്കെ കവിതയ്ക്ക് വിഷയമാണ്. സജീവമായ ഒരു ലോകത്ത് നിന്നുകൊണ്ട് സജീവമായി തന്നെ ലോകത്തെ നോക്കിക്കാണാൻ ശ്രമിച്ച കവിയാണ് സുഹ്രാപ്പടിപുര. ഉദാഹരണമായി ടീച്ചറുടെ ഒരു കവിതയിലേക്ക് നമുക്ക് കടന്നു പോവാം. ചെരുപ്പ് എന്നാണ് ഒരു കവിതയുടെ പേര്. നോക്കൂ, ലോകത്ത് സുന്ദരമായ എന്തെല്ലാം വസ്തുക്കൾ ഉണ്ടാകുമ്പോഴും ടീച്ചർ കവിത എഴുതാൻ തിരഞ്ഞെടുത്ത വിഷയം ചെരുപ്പ് എന്നതാണ്. അതും തേഞ്ഞു തീരാറായ ഒരു ചെരുപ്പ്. അതിലെ ചില വരികളിലൂടെ നമുക്ക് കടന്നു പോകാം. ചെരുപ്പ് അതൊരു പ്രതീക്ഷയാണ്, ഒരു ജന്മം മുഴുവൻ ചവിട്ടി അരക്കപ്പെടാൻ വിധിക്കപ്പെട്ടവരുടെ പ്രതീകം. താങ്ങായി ചേർന്ന് നിന്നിട്ടും തേഞ്ഞുപോയപ്പോൾ വലിച്ചെറിയപ്പെട്ടവരുടെ, എപ്പോഴും കൂടെ കൂട്ടുമ്പോഴും പുണ്യം തേടിപ്പോകുമ്പോൾ അകത്തേക്ക് പ്രവേശനം നിഷേധിച്ച് പുറത്തു നിർത്തപ്പെട്ടവരുടെ, ജീവിത വഴിയിലെ കല്ലും മുള്ളും മറ്റുള്ളവർക്കായി ഏറ്റുവാങ്ങി സായുജ്യമടഞ്ഞവരുടെ, ഉയർച്ചയിലെ പോലെ താഴ്ചയിലും കൈവിടാതെ കൂടെ നിൽക്കുന്ന ചിലരുടെ, വേർപെടുത്തി പോകാൻ കഴിയാത്ത വിധം ഒന്നായിപ്പോയവരുടെ. അതെ, ചെരുപ്പ് ഒരു പ്രതീകമാണ്, എൻ്റെയും നിന്റെയും അവരുടെയും എല്ലാം. ചെരുപ്പ് ഇവിടെ കേവലമായൊരു ചെരുപ്പല്ലാതായി മാറുന്നു. അവഗണിക്കപ്പെട്ടവരുടെ, നിസ്വരരുടെ എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കിത്തന്ന് ഒന്നുമല്ലാതായിപ്പോയ ഒരു പറ്റൻ ജനതയുടെ പ്രതീകമായി ചെരുപ്പ് മാറുന്നു. ചെരുപ്പിനെ അത്തരത്തിലേക്ക് മാറ്റാനുള്ള ഒരു കാവ്യസിദ്ധിയാണ് സുഹ്രാപ്പടിപ്പുരയെ ഒരു മഹാകവിയാക്കി മാറ്റുന്നത്. ഒരു മഹാകവി തൻ്റെ ജീവിതകാലം കൊണ്ട് സ്പർശിച്ച ജീവിത ബിന്ദുക്കളെയെല്ലാം തൻ്റെ കുറച്ചു കാലത്തെ, ഈ ചെറിയ കാലത്തെ ജീവിതം കൊണ്ട് സുഹ്രാപ്പടിപ്പുര സ്പർശിച്ചു, മനോഹരമാക്കി എന്നതാണ് സത്യം. ടീച്ചറുടെ മറ്റൊരു കവിത,
പ്രണയത്തിൽ തുടങ്ങുന്ന ഒരു കവിതയാണ്. കവിതയുടെ പേര് അസ്വസ്ഥത. രണ്ടുപേർ പ്രണയിക്കുമ്പോൾ ഭൂമി അതിൻ്റെ ഭ്രമണം നിർത്തിവെച്ച് ചിലപ്പോഴൊക്കെ നിശ്ചലമാകാറുണ്ട്. അപ്പോഴെല്ലാം സൂര്യൻ ഉദിക്കാൻ മറക്കുകയും നിലാവ് പെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. രണ്ടുപേർ പ്രണയിക്കുമ്പോൾ മരങ്ങൾ പൂത്തുലഞ്ഞങ്ങനെ നിൽക്കും. പ്രത്യേകിച്ച് മാവുകൾ. അവർ കൈകോർത്ത് നടക്കാറുള്ള വഴികളിലെല്ലാം ഗുൽമോഹറുകൾ ചുവന്ന പരവതാനി വിരിച്ചിട്ടുണ്ടാകും. കിളികൾ ഉറങ്ങാതെ അവർക്കായി പാടിക്കൊണ്ടിരിക്കും. വസന്തം തിരിച്ചു പോകാൻ മറന്നു പോകുന്നതിനാലും വേനൽ വരുന്നതിനെ കുറിച്ച് ചിന്തിക്കാത്തതിനാലും പുഴകളെപ്പോഴും കണ്ണിൽ കണ്ണി നോക്കിയിരിക്കാൻ അവർക്കായി കടവുകൾ ഒരുക്കിക്കൊണ്ടിരിക്കും. നക്ഷത്രങ്ങൾ പരസ്പരം കണ്ണിറുക്കുന്നത് പോലും അവരെ അനുകരിക്കുന്നതായേ തോന്നൂ. തിരകളെല്ലാം എന്തു നിശബ്ദമായിട്ടാണ് കരയെ പുണർന്ന് തിരിച്ചു പോകുന്നതെന്ന്. എന്നിട്ടും രണ്ടുപേർ പ്രണയിക്കുമ്പോൾ മനുഷ്യർ മാത്രം അസ്വസ്ഥരായി പരക്കം പായുന്നത് എന്തുകൊണ്ടായിരിക്കാം? പ്രണയത്തെ എത്ര മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. പക്ഷേ പ്രണയമല്ല വിഷയം. പ്രകൃതിയുടെ സ്വാഭാവികമായ പ്രണയം എന്ന വികാരത്തെ, പ്രകൃതി പ്രോത്സാഹിപ്പിക്കുന്ന വികാരത്തെ, രണ്ട് മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തെ, പ്രണയത്തെ, മനുഷ്യരേത് തരത്തിൽ അതിനെ കാണുന്നു? പ്രകൃതി എല്ലാം ഒരുക്കിക്കൊടുത്ത്, പ്രകൃതി എല്ലാ തരത്തിലും വസന്തം വിരിയിക്കുമ്പോൾ ആ സ്വാഭാവികമായ പ്രക്രിയയോട് മനുഷ്യർ എത്രമാത്രം അസ്വസ്ഥത കാണിക്കുന്നു എന്ന് കാട്ടിത്തരുന്ന ഒരു കവിതയാണത്. അതാണ് എന്നിട്ടും രണ്ടുപേർ പ്രണയിക്കുമ്പോൾ മനുഷ്യർ മാത്രം അസ്വസ്ഥരായി പരക്കം പായുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇവിടെ കവി ഇതേ പറയുന്നുള്ളൂ. കവി ഇത് പറയുമ്പോഴും നമുക്ക് എത്രയോ സംഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിവരുന്നു, കടന്നു വരുന്നു. അതാണ് കവിത. സുഹറ ടീച്ചറുടെ കവിതകളിൽ സഹോദരി പ്രധാനപ്പെട്ട ഒരു ബിംബമാണ്. അതേപോലെ മാതൃത്വം ഒരു മനോഹരമായ അടയാളമാണ്. ടീച്ചറുടെ ഒരു കവിത മാതൃത്വം സ്ഫുരിക്കുന്ന ഒരു കവിതയാണ് അമ്മത്തണുപ്പ്. മറ്റൊരു കവിതയാണ് അമ്മയില്ലാത്ത വീട്. അമ്മയില്ലാത്ത വീട്ടിലേക്ക് ഓരോ പ്രാവശ്യം കയറി ചെല്ലുമ്പോഴും കാലം എത്രയായിട്ടും ഉണങ്ങാത്തൊരു മുറിവ് ഇടനെഞ്ചിൽ ചോരയെടുപ്പിക്കും. ഈ കവിത അവസാനം വരെ വായിക്കുമ്പോൾ കണ്ണീരണിയാത്ത മനസ്സുകൾ ഉണ്ടാവില്ല. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന സിനിമ നമ്മൾ കണ്ടു. അത് സിനിമയാവുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ടീച്ചർ എഴുതിയൊരു കവിതയുണ്ട്, പണിയില്ലാത്തോൾ എന്നാണ് ആ കവിതയുടെ പേര്. ഒരു സ്ത്രീ, ഒരു വീട്ടമ്മ വീട്ടിൽ അനുഭവിക്കുന്ന ജീവിതം ഏത് തരത്തിലുള്ളതാണ് എന്ന് വിവരിക്കുന്ന ഒരു കവിതയാണത്. മനോഹരമായൊരു കവിത. അതേപോലെ സാഹോദര്യം ടീച്ചറുടെ കവിതയിലെ മറ്റൊരു വിഷയമാണ്. കൂടപ്പിറപ്പ് എന്നൊരു കവിതയുണ്ട്. ഇപ്പോൾ ഉണ്ണാനിരിക്കുമ്പോഴെല്ലാം നീ ഉണ്ട് കാണുമോ എന്ന ചോദ്യം തൊണ്ടയിൽ വിലങ്ങനെ കുരുങ്ങിക്കിടന്ന് ശ്വാസം മുട്ടിക്കുന്നു. ഏത് ചൂടിലും നീ വാടാതിരിക്കാൻ ഞാനൊരു ഒറ്റ മരത്തണലാവുന്നു. നിന്നിലേക്ക് മാത്രം ഒഴുകുന്ന നദിയായി ഞാനിപ്പോൾ ഇടയ്ക്കിടെ കരകവിയുന്നു. കൂടപ്പിറപ്പാകാൻ ഒരു വയറ്റിൽ പിറക്കുന്നത് എന്തിനെന്ന ഉത്തരത്തിൽ നിന്ന് വൈകിയോ കണ്ടുമുട്ടാനെന്ന ചോദ്യമുണ്ടാക്കുകയായിരുന്നല്ലോ നമ്മൾ ഇതുവരെ. സഹോദരിയെ, നിന്നെ ഞാൻ അറിയുന്നു, എന്തുകൊണ്ടെന്നോ നമ്മൾ ഇരുവരും ഒരുപോലെ എന്ന് പറയുന്ന സുഗതകുമാരിയുടെ കവിതയുണ്ട്. ആരാണ് അയൽക്കാരനെന്ന് യേശു പറയുന്നൊരു കഥയുണ്ട്. ഇവിടെ സഹോദരി ആരാണ്? സഹോദരി എന്നത് ഒരമ്മയുടെ വയറ്റിൽ പിറക്കുന്നത് കൊണ്ട് മാത്രം സഹോദരിയാവുന്നില്ല. പരസ്പരം നോവുകൾ തിരിച്ചറിയുകയും പരസ്പരം ഇഷ്ടങ്ങൾ തിരിച്ചറിയുകയും പരസ്പരം ഹൃദയങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന സാഹോദര്യം, ആ സാഹോദര്യത്തെയാണ് ഇവിടെ സോറ ടീച്ചർ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നത്, കൂടപ്പിറപ്പ് എന്ന കവിത. ഇങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത ഭാഗങ്ങളെയും തൻ്റെ കവിതയിലൂടെ സ്പർശിച്ച ഒരു കവിയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ സുഹറ പടിപ്പുര. ടീച്ചറുടെ കവിതകൾ ആഴത്തിൽ വായിക്കുമ്പോൾ നമ്മളിൽ മനുഷ്യത്വം ഉണരുന്നു. നമ്മൾ
നിഷ്പക്ഷനായ ഒരു മനുഷ്യനാണെങ്കിൽ നമ്മൾ അന്നു മുതൽ നിഷ്പക്ഷനല്ലാതായി മാറുന്നു. നമ്മൾ നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടത്തിൽ നമുക്ക് നന്മയോടൊപ്പം നിൽക്കേണ്ടി വരുന്നു. നമ്മളിൽ മാനവികത നിറയുന്നു. ടീച്ചറുടെ കവിതകൾ നന്നായി പ്രചരിക്കട്ടെ എന്നും അവ മനുഷ്യ മനസ്സുകളെ പരിശുദ്ധമാക്കി മാറ്റട്ടെ എന്നും ആശംസിക്കുന്നു. ടീച്ചർക്ക് എല്ലാ തരത്തിലുമുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി. സുഹറ ടീച്ചർ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നു. ഒലീവ് പബ്ലിക്കേഷൻസ് സിഇഒയും സുഹറ ടീച്ചറുടെ ആത്മസുഹൃത്തുമായ എം എ ഷഹനാസ്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വായനാ ദിന ആശംസകൾ നേരുന്നു. സുഹറ പഠിപ്പുര എന്ന ഒരു മികച്ച അധ്യാപികയാണോ, ഒരു നല്ല എഴുത്തുകാരിയാണോ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയെയാണോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വയ്ക്കേണ്ടതെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും നിരന്തരം കാലിക പ്രസക്തമായ കാര്യങ്ങളിൽ ഒരു ഭയവുമില്ലാതെ സംവദിക്കുന്ന ഒരു എഴുത്തുകാരിയായ തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. സുഹറ പഠിപ്പുര തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടിട്ടുണ്ട്, ഇവിടെ ജീവിച്ചിരുന്നു എന്നതിൻ്റെ അടയാളമായി രണ്ട് തൂവലുകൾ പൊഴിച്ചിടുന്നു എന്ന്. രണ്ട് തൂവലുകളായിരുന്നില്ല, ഒരുപാട് അറിവിൻ്റെ അക്ഷരങ്ങളുടെ ഒരു കൂട്ടമായിരുന്നു സുഹറ പഠിപ്പുര എന്ന് പറയുന്ന എഴുത്തുകാരി. സുഹറ പഠിപ്പുര എന്ന എഴുത്തുകാരിയുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്ന രണ്ടോ മൂന്നോ നാലോ കവിതകളല്ല സുഹറ പഠിപ്പുര എന്ന എഴുത്തുകാരി ഈ സാഹിത്യ മേഖലയ്ക്ക് സമർപ്പിച്ചിട്ടുള്ളത്. പ്രതിരോധം എന്ന കവിതയിൽ കാഞ്ചി വലിക്കും മുമ്പ് പാപങ്ങളുടെ കണക്ക് പുസ്തകം ദേശദ്രോഹികളുടെ ഇടത് കൈയിൽ നൽകുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ കാലത്ത് പലതിനെയും ഫോക്കസ് ചെയ്തുകൊണ്ട് എഴുത്തുകാർ മാറുമ്പോഴും തൻ്റെ സാന്നിധ്യം, തൻ്റെ ശക്തമായ സാന്നിധ്യം ഇവിടെ കാണിച്ചിട്ട് തന്നെയാണ് ഒരു സ്ത്രീയായ എഴുത്തുകാരിയായി സുഹറ പഠിപ്പുര എന്ന ധീരവനിത നമ്മളിലൊക്കെ അക്ഷരങ്ങളെയും സാഹിത്യങ്ങളെയും നിറച്ചു വെച്ചിട്ടുള്ളത്. സുഹറ പഠിപ്പുര കവിതകൾ മാത്രമല്ല, കഥകളും ലേഖനങ്ങളും ഒക്കെ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ എഴുതിയിട്ടുണ്ട്. നിരവധി അവാർഡുകൾ വാങ്ങി ഒരു വലിയ മനുഷ്യനായിരുന്നു. എന്നാൽ ഏറ്റവും എളിമയോടുകൂടി നമ്മളൊക്കെ എങ്ങനെയാവണമെന്ന് നമുക്ക് അവരുടെ ജീവിതം കൊണ്ട് കാണിച്ചു തന്ന ഒരു എഴുത്തുകാരി കൂടിയാണ്. ഏറെ സ്നേഹത്തോടെ വേദനയോടെ എൻ്റെ പ്രിയപ്പെട്ടവളെ ഞാൻ ഓർക്കുകയാണ്. പെണ്ണെ നീ കരുത്തുള്ളവളാവുക, കാലത്തിനൊപ്പം നടക്കുക, സുഹറ പഠിപ്പുരയുടെ വരികളാണ്. അതുപോലെ തന്നെ നിർഭയയായിരിക്കാൻ ഉപദേശിക്കുന്നവരോട് പറയാനുള്ളത്. ആ കവിതകളൊക്കെ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു സ്ത്രീ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് അവർ കുറിച്ചിരിക്കുന്ന ആവേശഭരിതമായ വരികളാണ് അതൊക്കെയെന്ന്. ചെരുപ്പ് എന്ന കവിത വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും കർഷകരുടെ സമരത്തോട് ചേർന്ന് നിന്ന് എഴുതിയ വരികളാണ് എന്ന്. അങ്ങനെ അത്തരത്തിൽ കാലിക പ്രസക്തമായ ഇന്ത്യൻ്റെ രാജ്യമാണ് എന്ന് പറയുന്ന കവിതാ സമാഹാരം ഒലി പബ്ലിക്കേഷൻസിൻ്റെ ഭാഗമായി ഞാനാണ് പ്രസിദ്ധീകരിച്ചത്. അതിൽ നിങ്ങൾക്ക് കാണാം കാലത്തിനോട് സംവദിക്കുന്ന ഒരുപാട് വരികൾ. ഒരു ഭയവുമില്ലാതെ തൂലിക ചലിപ്പിച്ച ഒരു ധീരയായ ഒരു എഴുത്തുകാരിയായിരുന്നു സുഹറ പഠിപ്പുര എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരി. അതുകൊണ്ട് തന്നെ അവർ ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, നമ്മൾ പാഠമാക്കേണ്ടതുണ്ട്. പാട്ടെഴുത്തിലൂടെ ലോക മലയാളികൾക്ക് സുപരിചിതനായ ഗാനരചയിതാവ്, നിരവധി തനിമയാർന്ന മാപ്പിളപ്പാട്ടുകളിലൂടെ ജനഹൃദയങ്ങൾ കവർന്ന കവി, മാപ്പിളപ്പാട്ടിൻ്റെ ശീലുകളിലൂടെ ഇശൽ രാമായണം എഴുതിയ നമ്മുടെ അഭിമാനം ശ്രീ ഒ എം കരുവാരക്കുണ്ട് സുഹറ ടീച്ചർ അനുസ്മരണ സന്ദേശവും വായനാനുഭവവും പങ്കുവയ്ക്കുന്നു. ക്രസന്റ് സ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് വായനാദിനമാണ്. വായനക്കും ഗ്രന്ഥശാലകളുടെ നിലനിൽപ്പിനും വേണ്ടി തൻ്റെ ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ച ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനം. മലയാളികളുടെ മഹാ ലൈബ്രേറിയൻ എന്നാണ് ഒരു വാർത്താമാധ്യമം പണിക്കരെ വിശേഷിപ്പിച്ചത്. ആധുനിക സാധ്യതകൾ എത്ര തന്നെയുണ്ടെങ്കിലും പുസ്തക വായന കൊണ്ട് കിട്ടുന്ന അറിവും അനുഭൂതിയും ഒന്ന് വേറെ തന്നെയാണല്ലോ. നമ്മൾ എല്ലാ വർഷവും വായനാദിനം ആചരിക്കുന്നവരാണ്. എന്നാൽ ഈ വായനാദിനം ഒരു വലിയ വേർപാടിൻ്റെ
വിങ്ങലും തേങ്ങലും കൊണ്ടാണ് നമ്മെ എതിരേറ്റത്. നമ്മുടെ സ്കൂളിനും നമ്മുടെ നാട്ടിനും ഒരുപോലെ പ്രിയങ്കരിയായ കേരനാടിൻ്റെ സുഗത കുമാരി എന്ന് വിശേഷിപ്പിക്കാൻ തികച്ചും അർഹതയുള്ള നമ്മുടെ സ്വന്തം സൂറ ടീച്ചർ ഇന്ന് ഈ വായനാദിനത്തിൽ പതിവിനു വിപരീതമായി നമ്മോടൊപ്പമില്ല. സമൂഹത്തിലെ ധർമ്മച്യുതിക്കെതിരെ ഉയർന്നു വന്ന പടവാളായിരുന്നു സൂറ പഠിപ്പുര എന്ന നമ്മുടെ സൂറ ടീച്ചറുടെ കവിതകൾ. ഇന്ന് ആ പൂങ്കുയിൽ പൊഴിച്ചിട്ടു പോയ തൂവലുകളും പെറുക്കിയെടുത്ത് വിതുമ്പുകയാണ് കാവ്യാസ്വാദക ലോകം. എന്തും ആഘോഷമാക്കുന്ന ലോകം. ഒരാളെ തല്ലിക്കൊന്നാൽ ദയനീയമായ ആ കിടപ്പ് പോലും പ്രൊഫൈൽ ചിത്രമാക്കുന്ന മരവിപ്പ്, മരവിച്ച മനസ്സ്, ടീച്ചറുടെ ഐക്യദാർഢ്യം, ബാല്യവിവാഹം പോലെയുള്ള കവിതകൾ എല്ലാം തന്നെ സമൂഹത്തിനു നേരെ ചോദ്യചിഹ്നമായിരിക്കുകയാണ്. കൈപിടിച്ചേൽപ്പിച്ചപ്പോൾ കൈവിട്ടത് എൻ്റെ ബാല്യം. 15 പട്ടിൽ പൊതിഞ്ഞപ്പോൾ പട്ടടയിലേക്ക് എടുത്തുവെച്ചത് എൻ്റെ മോഹങ്ങൾ. അങ്ങനെ എത്രയെത്ര കുറുക്ക് കൊള്ളുന്ന പ്രയോഗങ്ങളാണ് ടീച്ചർ നമ്മുടെ നെഞ്ചകത്തേക്ക് എറിഞ്ഞു തന്നത്. പിണങ്ങിപ്പോയ കവിതയെ തിരിച്ചു വിളിക്കുന്ന, തെരഞ്ഞു നടക്കുന്ന ആ സ്നേഹമയി ഇനി ഒരു ഓർമ്മ മാത്രം. നമുക്ക് അവരുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം. എല്ലാ നന്മകളും നേരുന്നു. ജയ് ഹിന്ദ്. ടീച്ചറുടെ തന്നെ വരികൾ കടമെടുക്കട്ടെ. മരിച്ചവരാണല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് അവരുടെ ഹൃദയം അപ്പോഴും സ്പന്ദിക്കുന്നുണ്ടാവും. ജീവനായി മിടിക്കുന്ന ഒരാൾ ഉള്ളിലുള്ളപ്പോൾ അതെങ്ങനെ നിശ്ചലമാവാനാണ്? അതെ, ടീച്ചർക്ക് മരണമില്ല. പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ സ്വര ടീച്ചർ എന്നും ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. നന്ദി.